Brea, Brea, Brea. मंडल प्रदेश भारतीय जनता पार्टी नहीं एनडीए सख्य स्थानार्थ श्रीमती शोभा सुरेंद्र ऐटों प्रियंकरन चलचित्र संविधायक श्री राजसिंहन ई चध्यक्ष श्री प्रदीपन वेदी उपविष्टर मत भारतीय जनता पार्टी एनडीए कार्यकर्ता सदस्य प्रिय सहोद सहोद युवत विनीत नमस्कार कड़कूट मंडल अय्यप्पन नियोग मंडलकाल विश्वासी समूह शबरीम आराधन शबरीम मत चवट महामहम इनको संबंध पर सर्व मत आराधन स्वातंत्र सर्व मतस्थ नानाजाति मतस्थर्कमशपुर संगल अब विश्वास मुझे मूं मंडलकाल कणीरिया मुख्यमंत्री अपेक्ष अदेक्ष चर्चे भाष्यमल पक्षे आ भाष्यों मलयाली संरक्षण निम्यूनिस्टर निश्चय कुरान सगत मंत्री उपयोगपेक्ष रूपण जल्पन कड़कूट मंडल संविधायक त्रिशूर नाम निर्देश समर्पित आद्यम वाचकम भारत समूह लोकमेपा विश्वास अब विश्वास मुश्वासपर आराधनापर निर्देश नियोग कड़कूटी
അത് സംഭവിക്കണം. ആ സുര നിഗ്രഹം സംഭവിച്ചിരിക്കണം. ഇവിടെ സേന പറഞ്ഞു, നമ്മൾ ഒരുപാട് പാഠം പഠിച്ചു, ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു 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 തെറ്റ് നമുക്ക് സംഭവിച്ചു, അദ്ദേഹം ഉപയോഗിച്ച വാക്ക് തന്നെ അല്ലേ, ഒരു വലിയ അബദ്ധം നമുക്ക് 2016 സംഭവിച്ചു, അതിനേക്കാൾ ഘനത്തിൽ 2019 സംഭവിച്ചു. വിശ്വാസികളുടെ സംരക്ഷകരെന്ന് നടിച്ചവരെയും നമുക്ക് 19 അങ്ങോട്ട് അയക്കേണ്ടി വന്നതിന്റെ ദുരിതം കേരളം അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ തൃശൂർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, ഭാരതീയ ജനതാ പാർട്ടിയുടെ ശോഭയുടെ തന്നെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, കേരളത്തിൽ 2 വിളംബരം വരുമ്പോൾ മുഴങ്ങിക്കേൽക്കുന്ന ഇടിമുഴക്കം പോലെ വരുന്ന ആദ്യത്തെ ഫല വിജയഭേരി മുഴക്കുന്ന ഫല പ്രഖ്യാപനം കഴക്കുട്ടെന്ന് ശോഭാ സുരേന്ദ്രൻ വിജയിച്ചു എന്ന് പറയുന്ന പ്രഖ്യാപനമായിരിക്കണമെന്ന്, അത് കഴക്കൂട്ടം മണ്ഡലത്തിലെ സമ്മതിദായകരുടെ മാത്രം വിശ്വാസികൾ മാത്രമല്ല, അസമാധാനം ഭരണം കൈയാളിയവർ ആരായാലും ശരി തന്നെ, അസമാധാനം മാത്രം വിതച്ച് ദുരന്തം കൊയ്തെടുത്ത ആ സമൂഹത്തെ മുഴുവൻ കേരളത്തിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കുന്ന വിജയഭേരി മുടക്കുന്ന ഒരു വിളംബരമായിരിക്കണം ശോഭാ സുരേന്ദ്രന്റെ വിജയം എന്ന് പറയുന്ന വിളംബരം 2. അതിനുശേഷം വേണം നമുക്ക് ഇന്ന് ശ്രീ സേനൻ ഇവിടെ പറഞ്ഞ അബദ്ധം, അതിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠം, ഈ 2 ഞാൻ ഇനി സംസാരിക്കുവാൻ പോകുന്നത്. നമുക്ക് പറ്റിയ അബദ്ധം അന്ന് 2018 എന്ന് പറയുന്നത് നമ്മൾ ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരു കാര്യമാണ്. 2018 മണ്ഡലകാലം എന്ന് പറയുന്ന ദുരിതകാലം, പ്രളയകാലം, 2018 ഓഗസ്റ്റിൽ വന്ന പ്രളയത്തെക്കാൾ വലിയ ആഘാതമാണ് അടിച്ചേൽപ്പിച്ചത്. നിങ്ങൾ വിചാരിക്കേണ്ട, ഹിന്ദുക്കൾ മാത്രമാണ് വേദനിച്ചതെന്ന്, ക്രിസ്തീയരും മുസൽമാന്മാരും ഒക്കെ ഒരുപാട് വേദനിച്ചിരുന്നു. ഇതെന്നാണ് നമുക്ക് നേരെ തിരിഞ്ഞു വരാൻ പോകുന്നത് എന്ന് പറയുന്ന ഭയപ്പാട് അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസ സമൂഹം ഇപ്പൊ അവരുടെ ഉത്തരവാദിത്തം എന്താണ്? 2016 ഒരു 10 സുരേന്ദ്രൻ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ഒരു 10 നിയമസഭയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ പിണറായി വിജയൻ സ്വന്തം തലം മുണ്ഡനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് തള്ളിയിട്ടാണ്. ഇതിനിയും സംഭവിക്കാം. അപ്പോ നമ്മൾ ഒരുപാട് പാഠം പഠിച്ചു എന്ന് സേനൻ പറഞ്ഞിടത്ത് നിന്നുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അങ്ങനെ പാഠം പഠിച്ചു എന്ന് പറയുന്ന വിചാരം ദുഃഖത്തോടെയുള്ള, ദുഃഖം പേറിയുള്ള ഒരു വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനി നിങ്ങൾ തയ്യാറെടുക്കേണ്ടത് പാഠം പഠിപ്പിക്കാനാണ്. പാഠം പഠിപ്പിക്കണം ഇവരെയൊക്കെ. ഇവരെയൊക്കെ എന്നല്ല പറയേണ്ടത്, അതിനിടയ്ക്കൊരു ഇൻ കൂടെ ചേർക്കേണ്ടതുണ്ട്. പക്ഷെ രാഷ്ട്രീയ മര്യാദ കൊണ്ട് മാത്രം ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. ഉറപ്പായിട്ടും ഞാൻ തൃശൂർ ഇനിയും ഒരു പ്രചരണത്തിന് ഇറങ്ങാനുള്ള, ഇപ്പൊ ഞാൻ സംസാരിച്ച രീതിയിലുള്ള ഒരു ട്രസ്റ്റ്, ഒരു ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തരത്തിലൊരു പ്രവർത്തനം നടത്താനുള്ള ആരോഗ്യം വീണ്ടെടുത്തിട്ടുണ്ട്. മറ്റന്നാൾ എന്നെ ചികിത്സിച്ച ആശുപത്രിയിൽ ഒരു ഇവാലുവേഷൻ കഴിഞ്ഞ്, അസസ്മെന്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എനിക്ക് അനുവാദം കിട്ടുക വ്യാഴാഴ്ച മുതൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. പക്ഷെ എനിക്ക് അയ്യപ്പ സമക്ഷമുള്ള എന്റെ പ്രാർത്ഥനയായിരുന്നു, ഈ പരിപാടി ഞാൻ ആസൂത്രണം ചെയ്ത പരിപാടിയാണ്, അതുകൊണ്ട് തന്നെയാണ് രാജശേഖരൻ ഈ പരിപാടിയിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചതും അദ്ദേഹത്തോട് അപേക്ഷിച്ചത്.
മാളികപ്പുറത്തിന് ഒരു ദർശനം വെച്ചിട്ട് മാത്രമേ ഞാൻ എൻ്റെ ആദ്യത്തെ പ്രദർശന യോഗം അവതരിച്ച് കൂട്ടു എന്ന് പറയുന്ന നിശ്ചയമാണ്. ആ നിശ്ചയം കഴക്കൂട്ടം മണ്ഡലത്തിന് മാത്രം സമ്മതിദായകർക്ക് വേണ്ടിയല്ല. ഞാൻ ഓർക്കുന്നുണ്ട് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശ്രീ വി എസ് അച്യുതാനന്ദന് ഒരു കാരണവശാലും ജയിപ്പിക്കില്ല എന്ന അവരുടെ പാർട്ടിയും വി എസ് അച്യുതാനന്ദനോട് കൊക്കക്കോള കമ്പനിക്കുണ്ടായിരുന്ന എതിർപ്പിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ ചില രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് എത്രയോ കോടികൾ അവിടെ ഇറക്കി ജയിപ്പിക്കില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ അന്ന് ഞാൻ അവിടെ പോയി പ്രസംഗിച്ച അദ്ദേഹത്തിന് വേണ്ടി പ്രസംഗിച്ച ഒരു വാചകമുണ്ട്. 2006 പുതിയ നിയമസഭ കൂടുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ ഉമ്മൻചാണ്ടിയൊക്കെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടി ഈ മനുഷ്യൻ ആ നിയമസഭയിൽ ഉണ്ടാവണമെന്ന് ആഞ്ഞടിച്ച് പറഞ്ഞ ഒരു പ്രസംഗം എന്റെ ഓർമ്മയിൽ പോകുകയാണ്. ആ ഉത്തരവാദിത്വമാണ് ഇന്ന് കേരളത്തിനുള്ളത്. നിയോഗിക്കേണ്ടത് അവരോപിക്കേണ്ടത് ശോഭാ സുരേന്ദ്രനെയാണെന്ന് ഒരിക്കൽ കൂടി വളരെ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് കേരളത്തോട് മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണം പിടിച്ചെടുക്കുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ വിഷയങ്ങൾ പെട്രോളിന്റെയും ഡീസലിന്റെയും ഗ്യാസിന്റെയും കാര്യം പറഞ്ഞ് അതൊക്കെ താൽക്കാലിക വിഷയങ്ങളാണ്, ഇതൊക്കെ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി വില പൊടുന്നനക്കിയിലേക്ക് പോകാവുന്നതാണ്. ഈ സമ്പ്രദായം തുടങ്ങി വെച്ചതാരാണ്? കമ്പനികൾക്ക് ഇതിനുള്ള അവകാശം കൊടുത്തു തുടങ്ങിയത് ആരാണ്? ഇതൊക്കെ നമ്മൾ അന്വേഷിക്കണം. അന്താരാഷ്ട്ര വിപണിയിൽ അതിന് വീഴ്ച സംഭവിക്കുന്നതോടുകൂടി ഇതെല്ലാം പാടെ വരും. പക്ഷേ അതിനു മുമ്പ് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലൂടെ അതിന്റെ പേരിൽ മറ്റെല്ലാ അധമ ഭരണ പ്രവർത്തനങ്ങളെയും മറച്ചു വെച്ചുകൊണ്ട് അതിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഒരു നിശ്ചയത്തിൽ എത്തിയാൽ കേരളം കമ്മ്യൂണിസ്റ്റുകാരുടെ ക്രഷറിലേക്കാണ് നിങ്ങൾ ശരീരവും നിങ്ങളുടെ മാനവും ഇട്ടുകൊടുക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ഓർത്തോളണം. ഒരബദ്ധം ഇനി സംഭവിച്ചുകൂടാ. ഉറപ്പായിട്ടും കുറഞ്ഞതൊരു 20-30 പേരെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളായി നിയമസഭയ്ക്കകത്തുണ്ടെങ്കിൽ ജനം കാംക്ഷിക്കുന്ന ജനഹിത ഭരണം കാഴ്ചവെക്കുന്നതിന് നിലയ്ക്ക് നിർത്തും ഓരോരുത്തരെയും, അതോടൊപ്പം എൽ ഡി എഫിന്റെ ഉപ്പല്ല. എൽ ഡി എഫ് എഴുതി വെക്കുന്നത് ഉറപ്പാണെങ്കിലും ഉപ്പാണെന്ന് അവർ താക്കീതാണ്. ഇത് നിങ്ങൾ സേവിച്ചാൽ വെള്ളം കുടിക്കും, വെള്ളം കുടിക്കാതെ മരിക്കും എന്നുള്ള പ്രഖ്യാപനം അതിലുണ്ട്. ഒരിക്കൽ കൂടി വളരെ താഴ്മയായി അപേക്ഷിക്കുന്നു. പ്രിയ അനുജത്തി, ശോഭ, ഇത്തവണ കഴക്കൂട്ടത്തിന്റെ MLA ആയി നിങ്ങൾ അവരോധിക്കണമേ. എല്ലാവർക്കും എന്റെ സ്നേഹം, നന്ദി, നമസ്കാരം.